ഒഫീഷ്യൽ മലയാളം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നത് ഷാർജയിലുള്ള അൽജഡ പാർക്കിലേക്കാണ്. ഇതൊരു ഫാമിലീനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു പാർക്കാണ്. പ്രത്യേകിച്ച് പിള്ളേർക്ക് ഇവിടെ ഒരു നല്ലൊരു നേരം പോക്കായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ പിള്ളേർക്ക് അത്യാവശ്യം എളുപ്പമുള്ള ഒരു പ്ലേയിങ് ഏരിയ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്കേറ്റിങ്ങിൻ്റെ ട്രാക്ക് ഉണ്ട്. പിന്നെ ഒരു പിള്ളേർക്ക് വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ അങ്ങനെ നല്ലൊരു എൻജോയ്മെൻ്റ് ആണ് ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നിങ്ങളിപ്പോൾ ഷാർജയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ കുറേ സ്പോട്ടുകളുണ്ട് നമുക്ക് ഇൻസ്റ്റയിലിടാനും ഫേസ്ബുക്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ. പിന്നെ ഫോട്ടോസും ഇതുപോലെ വീഡിയോസ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ എല്ലാ സ്ഥലത്തും വീഡിയോസ് അലൗഡ് അല്ല. നിങ്ങൾ വീഡിയോസൊക്കെ എടുക്കുകയാണെങ്കിൽ പ്രത്യേകം പെർമിഷൻ വാങ്ങിക്കണം. വീക്കെൻഡ്സിനൊക്കെ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് ഇപ്പോൾ ഫാമിലിക്കായിട്ട് വരുമ്പോൾ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ആ പ്ലേയിങ് ഏരിയയിൽ പോയിരുന്ന് കളിക്കുക. പിന്നെ അതുപോലെ നമുക്ക് ഇവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് എന്തെങ്കിലും കഴിച്ചിരിക്കുക, അങ്ങനെയൊക്കെ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇപ്പോൾ ദുബായിലെ ക്ലൈമറ്റൊക്കെ മാറി വരാണ്. അപ്പോൾ ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കാമെന്ന് പറയുന്ന നല്ലൊരു തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ലൊരു നേരം പോക്കാണ് ഇവിടെ വരുമ്പോൾ. ഇവിടെ ഒരു സ്കേറ്റിങ്ങിൻ്റെ ഒരു ട്രാക്ക് ഉണ്ട്. നമുക്ക് സ്കേറ്റിംഗ് അറിയാവുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ നല്ലൊരു ഏരിയ ആണ് ഇത്. ഇവിടെ ഫുൾ ടൈം സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്, അതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ പിള്ളേർക്ക് വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ട്. ഈ പ്ലേയിങ് ഗ്രൗണ്ടിൻ്റെ പ്രത്യേകത അതിൻ്റെ ഫ്ലോർ മൊത്തം ഒരു സിന്തറ്റിക് മെറ്റീരിയൽ വെച്ചാണ് യൂസ് ചെയ്തത്. അതുകൊണ്ട് പിള്ളേർ നിലത്ത് വീണാലും ഒരു പ്രശ്നമില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ട്. പിള്ളേർക്ക് ഓടിച്ചാടി കളിക്കാനുള്ള ഒരു ഏരിയ ആണത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അത് മൊത്തം ഒരു പുല്ല് വിരിച്ചുള്ള ഒരു ഏരിയ ആണ്. അതുകൊണ്ട് നിലത്ത് വീണാലും ഒരു പ്രശ്നമില്ല. പാർക്കിങ്ങിൻ്റെ അടുത്തൊരു ഫുഡ് കോർട്ട് ഉണ്ട്. നമുക്ക് വേണ്ട ഫുഡുകൾ ഏത് സ്റ്റൈലിലാണെങ്കിലും അവരുണ്ടാക്കി തരും. പല വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഇവിടെ കിട്ടും.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ആംഫിതിയേറ്റർ ഉണ്ട്. നമുക്ക് കാറിൽ തന്നെ ഇരുന്ന് നമുക്ക് മൂവി വാച്ച് ചെയ്യാൻ പറ്റും. ഇവിടെ ഇരുന്ന് കഴിക്കണേക്കാളും കൂടുതൽ ഡ്രൈവ് ത്രൂ ആയിട്ടാണ് ഇവിടെ ഫുഡ് സപ്ലൈ ചെയ്യുന്നത്. അതായത് നമ്മൾ വണ്ടിയിൽ തന്നെ ഇരുന്നാൽ മതി, ഫുഡ് അവർ സപ്ലൈ ചെയ്ത് തരും, പിന്നെ പേയ്മെന്റ് അടച്ചിട്ട് നമുക്ക് പോവാം. ഇവിടെ കുറേ അധികം ഷോപ്പുള്ള കാരണം നമുക്കൊരു തിരക്കും ഫീൽ ചെയ്യില്ല. ഈവനിങ് ആകുമ്പോഴാണ് ആംഫി തിയേറ്ററിലെ മൂവി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ മൂവി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു പാർക്കിംഗ് നമ്പർ ഉണ്ട്, ആ നമ്പറിൻ്റെ അവിടെ പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞിട്ട് മൂവി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് വാച്ച് ചെയ്യുക. പിന്നെ ഈ ഫിലിമിൻ്റെ സൗണ്ടിന് വേണ്ടിയിട്ട് ഇവർ എഫ് എമ്മിൽ ഒരു സ്റ്റേഷൻ ഉണ്ട്, ആ സ്റ്റേഷൻ ട്യൂൺ ചെയ്തിട്ട് നമ്മുടെ കാറിൽ സെറ്റ് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാറിൽ ഇരുന്നിട്ട് ആ സൗണ്ട് എഫക്റ്റ് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ബൈ ബൈ.